ഹലോ ഉദ്യോഗാർത്ഥികളെ, PSR8PATHൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളിൽ പല ആളുകളും ഇന്ന് VEO എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് കറണ്ട് അഫേഴ്സ്. SSLC ലെവലിലേക്ക് വരുന്ന PSC എക്സാമുകളായിട്ടുള്ള LDC ഓഫീസ് അറ്റൻഡ് തുടങ്ങിയ എക്സാമിനൊക്കെ ഉപകരിക്കുന്ന ഒരു ക്ലാസ്സാണിത്. അപ്പോൾ അതിൻ്റെ കറണ്ട് അഫേഴ്സിൻ്റെ ഒന്നാമത്തെ പാർട്ട്, കറണ്ട് അഫേഴ്സ് എന്ന് പറയുമ്പോൾ 2018 ജനുവരി തൊട്ട് 2019 ജൂലൈ വരെയുള്ള പ്രധാന കാര്യങ്ങളാണ് ഈ ക്ലാസ്സുകളിൽ ഇനി അങ്ങോട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും കാണുക. അതോടുകൂടി ഓരോ ക്ലാസ്സിലും 20 മോഡൽ ക്വസ്റ്റ്യൻസ് ഒരു മോക്ക് ടെസ്റ്റ് എന്ന രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളും നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് കൊണ്ടുപോകാനൊരു ഊർജം കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കറണ്ട് അഫേഴ്സിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത് 2018 ജനുവരിയിലെ ഫാക്ടേഴ്സാണ്. നമ്മൾ ഈ ഒരു സീരീസിൽ 2018 ജനുവരി മുതൽക്ക് 2019 ജൂലൈ വരെയുള്ള ഫാക്ടേഴ്സും നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഫാക്ടേഴ്സാണ്, നിങ്ങൾ നിർബന്ധമായിട്ട് ഓർത്തു വെക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ 2018 ജനുവരിയിലെ ഫാക്ടേഴ്സാണെന്ന് ഓർത്തു വെക്കാം. ഏറ്റവും വേഗതയേറിയ, ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ കമ്പ്യൂട്ടറാണ് പ്രത്യുക്ഷ എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഫാക്റ്റായിരുന്നു, തുല്യവേതന നിയമം പാസ്സാക്കിയത് ഐസ്ലാൻഡ് എന്ന് പറയുന്ന രാജ്യമാണ്. ലോകത്ത് ആദ്യമായിക്കൊണ്ട് തുല്യവേതന നിയമം. എന്താണ് തുല്യവേതനം എന്ന് പറഞ്ഞാൽ സ്ത്രീക്കും പുരുഷനും തുല്യമായ വേതനം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ആദ്യമായിട്ട് പാസ്സാക്കിയത് ഐസ്ലാൻഡാണ്. 2018 ലോക പുസ്തകമേള നടന്നിട്ടുണ്ടായിരുന്നത് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ്. 2018 ലോക പുസ്തകമേള നടന്നിട്ടുണ്ടായിരുന്നത് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ്. സിക്കിമിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിച്ചിട്ടുണ്ടായിരുന്നത് AR റഹ്മാനെയാണ്. രണ്ടായിരത്തി പതിനേഴിലെ രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായത് വിദർഭ എന്ന് പറയുന്ന ടീമാണ്. പിന്നെ തുർക്കി ഭാഷയ്ക്ക് പക്ഷികളുടെ ഭാഷ എന്ന രീതിയിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പക്ഷികളുടെ ഭാഷ എന്ന് പറഞ്ഞാൽ ഫിസിൽ ഭാഷയായിട്ടൊക്കെ നിങ്ങൾക്ക് ഓർത്തു വെക്കാം. അപ്പോൾ അത് അങ്ങനെ ആക്കിയിട്ട് തുർക്കി ഭാഷയെ പക്ഷികളുടെ ഭാഷ എന്ന രീതിയിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊന്ന്, വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി പുറത്തിറക്കിയ പോർട്ടലാണ് നാരി പോർട്ടൽ എന്നറിയപ്പെടുന്നത്. നാരി പോർട്ടൽ എന്ന് പറയുന്നത് വനിതകളുടെ ശാക്തീകരണവുമായിട്ട് വനിതാ ശിശു മന്ത്രാലയം, വികസന മന്ത്രാലയം പുറത്തിറക്കിയ പോർട്ടലാണ്. ഇനി 24 മണിക്കൂറും സൗജന്യ കറണ്ട് കർഷകർക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ച സ്റ്റേറ്റാണ് തെലങ്കാന എന്ന് പറയുന്നത്. 24 മണിക്കൂറും കർഷകർക്ക് സൗജന്യ കറണ്ട് നൽകാൻ തീരുമാനിച്ച സ്റ്റേറ്റാണ് തെലങ്കാന എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം അന്തരിച്ച പ്രമുഖ വ്യക്തിയാണ് രാധാ വിശ്വനാഥൻ എന്ന് പറയുന്നത്. അദ്ദേഹം കർണാട്ടിക് സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ രാധാ വിശ്വനാഥൻ എന്ന് പറയുന്നത് കർണാട്ടിക് സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. മറ്റൊന്ന് പയസ് ഗാർഡൻ എന്ന് പറയും. ഈ ജയലളിത വസതികളുടെ ഒന്നാണ് പയസ് ഗാർഡൻ എന്ന് പറയുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ വസതികളിൽ ഒന്നാണ്. അതാണ് ഈ അടുത്ത് സ്മാരകമാക്കാനൊക്കെ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി മറ്റൊന്ന്, 39th ദേശീയ ഗെയിംസ് 2022 നടക്കുന്നത് മേഘാലയയിലാണ്. 39th ദേശീയ ഗെയിംസ് നടക്കുന്നത് എവിടെയാണ്? 2022 മേഘാലയയിലാണ്. മറ്റൊരു വസ്തുത, നാസയുടെ പാർക്കർ എന്ന് പറയുന്ന സൗരപര്യവേഷണ പേടകമാണ്. അത് സൂര്യനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നാസ അയച്ചിട്ടുള്ളതാണ് പാർക്കർ എന്ന് പറയുന്നത്. ഇനി സ്കൂൾ കലോത്സവങ്ങളാണ്. 58th സ്കൂൾ കലോത്സവം നടന്നത് തൃശ്ശൂർ, 59th നടന്നത് ആലപ്പുഴ, 60th നടന്നത് കാസർഗോഡ്. അപ്പോൾ 60th നടക്കാൻ പോവുകയാണ്. 60th നടക്കാൻ പോകുന്നത് കാസർഗോഡ്, കഴിഞ്ഞത് ആലപ്പുഴയാണ്. അത് 59th ആയിരുന്നു. അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന 58th സ്കൂൾ കലോത്സവം തൃശ്ശൂരായിരുന്നു. ഇനി മറ്റൊന്ന്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ആദ്യമായി നാഷണൽ പാർക്ക് തുടങ്ങിയത് ഇന്നത്തെ തെലങ്കാനയിലെ ഹൈദരാബാദിലാണ് ആദ്യമായിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്കൊരു നാഷണൽ പാർക്ക് തുടങ്ങിയത്. ആദ്യത്തെ ഡോഗ് പാർക്ക് എന്ന് പറയുന്നതും ഹൈദരാബാദിലാണ്, അഥവാ ഇന്നത്തെ തെലങ്കാനയുടെ ഭാഗമായിട്ടുള്ള ഹൈദരാബാദിലെ പാർക്കാണ്. മറ്റൊന്ന്, 10 രൂപയുടെ പുതിയ നോട്ടിൽ ആലേഖനം ചെയ്തത് കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. അപ്പോൾ 10 രൂപയുടെ പുതിയ നോട്ടെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കൊണാർക്കിലെ
സൂര്യക്ഷേത്രമാണ് അതിൽ പിക്ചറായിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അതുപോലെ ഇന്ത്യ ഗവൺമെൻറ് പരീക്ഷണാടിസ്ഥാനത്തിൽ പോളിമർ നോട്ടിറക്കാൻ തീരുമാനിച്ചതും 10 രൂപയുടെ നോട്ടിലാണ്. 10 രൂപയുടെ നോട്ട് കൊണ്ടാണ് പോളിമർ നോട്ടായിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി 10 രൂപയുടെ നോട്ടിൽ സൂര്യക്ഷേത്രം കൊണാർക്കിലെ, 50 രൂപയുടെ നോട്ടിൽ വരുന്നത് ഹംപിയാണ്, അതുപോലെ 500 രൂപയുടെയിൽ വരുന്നത് റെഡ് ഫോർട്ടാണ്, ചെങ്കോട്ടയാണ്, അതുപോലെ 2000 വരുന്നത് മംഗൾയാനാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട വസ്തുതകൾ. ഇപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് വേഗത്തിൽ പറയുകയാണ്. ഏറ്റവും വേഗതയോട് കൂടിയ കമ്പ്യൂട്ടറാണ് പ്രത്യക്ഷ്. തുല്യവേതന നിയമം പാസ്സാക്കിയത് ആദ്യ രാജ്യം എന്ന് പറയുന്നത് ഐസ്ലാൻഡ്. സിക്കിമിൻ്റെ ഔദ്യോഗിക ബ്രാൻഡ് അംബാസിഡർ AR റഹ്മാൻ. 2018 ലോക പുസ്തകമേള നടന്നത് ന്യൂഡൽഹിയിൽ. 2017 രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായത് വിദർഭ എന്ന് പറയുന്ന ടീം. തുർക്കി ഭാഷക്കാണ് പക്ഷി ഭാഷ അല്ലെങ്കിൽ ഫിസിൽ ഭാഷ എന്ന് പറയുന്നതിൽ രീതിയിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞത്. വനിതാ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് വനിതാ ശിശു വികസന മന്ത്രാലയം പുറത്തിറക്കിയ പോർട്ടലാണ് നാരി പോർട്ടൽ. 24 മണിക്കൂറും കർഷകർക്ക് സൗജന്യ കരണ്ട് നൽകാൻ തീരുമാനിച്ച സ്റ്റേറ്റാണ് തെലങ്കാന സ്റ്റേറ്റ്. അതുപോലെ കഴിഞ്ഞ വർഷം അന്തരിച്ചിട്ടുള്ള പ്രമുഖനാണ് രാധാ വിശ്വനാഥൻ എന്ന് പറയുന്നത്, കർണാടക സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയായിരുന്നു. പയസ് ഗാർഡൻ എന്ന് പറയുന്നത് ജയലളിതയുടെ വസതിയാണ്, അതാണ് സ്മാരകമാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. 39-ാമത്തെ ദേശീയ ഗെയിംസ് 2022 നടക്കുന്നത് മേഘാലയയിലാണ്. അതുപോലെ നാസയുടെ സൗര പര്യവേഷണ വാഹനമാണ് പാർക്കർ എന്ന് പറയുന്നത്. അതുപോലെ 58-ാമത്തെ സ്കൂൾ കലോത്സവം നടന്നത് തൃശ്ശൂരും, 59-ാമത്തേത് നടന്നത് ആലപ്പുഴയിലും, അതുപോലെ 60-ാമത്തെ നടക്കാൻ പോകുന്ന സ്കൂൾ കലോത്സവം കാസർഗോഡുമാണ്. മറ്റൊന്ന്, ഭിന്നശേഷിക്കാർക്ക് രാജ്യത്ത് ആദ്യമായി കൊണ്ടുവന്ന ഒരു പാർക്കാണ്, സൗഹൃദ പാർക്കാണ് ഹൈദരാബാദിലെ പാർക്ക് എന്ന് പറയുന്നത്. തെലങ്കാനയുടെ കീഴിൽ വരുന്നതാണ്, അതാണ് ആദ്യത്തെ ഡോഗ് പാർക്കും അവിടെ തന്നെയാണ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, 10 രൂപയുടെ നോട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്ന ചിത്രം കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കണ്ടൻറ്റുകൾക്ക് മോക്ക് ടെസ്റ്റിലേക്ക് നീങ്ങാം. മോക്ക് ടെസ്റ്റിലെ ചോദ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, ആദ്യ ചോദ്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ആ പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസറുകൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് അടയാളപ്പെടുത്തുക. അവസാന ഭാഗത്ത് ആൻസറുകൾ പറയും, ആ സമയത്ത് നിങ്ങൾക്ക് എത്ര ശരി ഉത്തരം കിട്ടി എന്നുള്ളത് അടയാളപ്പെടുത്തി നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ആ മാർക്ക് രേഖപ്പെടുത്തുക. എത്ര കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമല്ല, നമുക്ക് ഈ ഒരു സമയത്ത് ഇത് നമ്മുടെ ഒരു നിലവാരം അറിയാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നീട് നമുക്കിങ്ങനെ പതിയെ പതിയെ ഉയർന്നു പോകാം. 1-ാമത്തെ ചോദ്യം, സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഒ ഗ്രൂപ്പ്, അതുപോലെ തന്നെ AB ഗ്രൂപ്പ്, പിന്നെ അതുപോലെ A ഗ്രൂപ്പ്, B ഗ്രൂപ്പ്. 4 ഓപ്ഷൻസ് അവിടെ തന്നിട്ടുണ്ട്, ഇതിൽ ഏതാണെന്ന് നിങ്ങൾ ഒന്ന് ഓർത്ത് എഴുതി നോക്കുക. 2, ശിവകുമാർ ശർമ്മ ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷഹനായി, സരോദ്, സന്തൂർ, തബല. ഇതിൽ ഏതാണെങ്കിൽ നിങ്ങൾ അടയാളപ്പെടുത്തുക. 3, വന്ധ്യത ഉണ്ടാക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? ജീവകം AE, CT. ഇതിൽ ഏതാണ് വന്ധ്യത ഉണ്ടാക്കുന്നതെങ്കിൽ അത് നിങ്ങൾ അടയാളപ്പെടുത്തുക. 4-ാമത്തെ ചോദ്യം, കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ പഞ്ചസാര, ഫ്രാക്ടോസ്, സാക്കറിൻ, സുക്രോസ്, ലാക്ടോസ്, ഇതിൽ ഏതാണെങ്കിൽ അത് നിങ്ങൾ അടയാളപ്പെടുത്തുക. 5-ാമത്തത്, ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ജപ്പാന്, നോർവേ, ഫിൻലാൻഡ്, തായ്ലാൻഡ്, ഇതിൽ ഏതാണെങ്കിൽ അത് നിങ്ങളൊന്ന് അടയാളപ്പെടുത്തുക. 6-ാമത്തെ ചോദ്യം, കാശിരംഗ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണോ, ആസാമിലാണോ, രാജസ്ഥാനിലാണോ, മധ്യപ്രദേശിലാണോ? 7-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടി, ഭരതനാട്യം, അതുപോലെ കൂടിയാട്ടം, കഥകളി, ഇതിൽ ഏതാണ് ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമെങ്കിൽ അത് നിങ്ങൾ അടയാളപ്പെടുത്തുക. മറ്റൊന്ന്, ദിൽവാര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? രാജസ്ഥാൻ, മധ്യപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട്, ഇതിൽ ഏതാണെങ്കിൽ അത് നിങ്ങളൊന്ന് കൊടുക്കുക. അതുപോലെ 9-ാമത്തെ ചോദ്യം, ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത്? കോമി എൻക്രൂമുണ്ട്, കെന്നത്ത് കൗണ്ടുണ്ട്, നെൽസൺ മണ്ടേല ഉണ്ട്, ജോമോ കെനിയാത്ത എന്നിങ്ങനെ 4 ആളുകളിൽ ആരാണ് ആഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്? 10, ആര്യ സമാജ സ്ഥാപകൻ ദയാനന്ദ സരസ്വതിയാണോ, വിവേകാനന്ദനാണോ, രാജാറാം മോഹൻ റോയ് ആണോ, ആത്മറാം പണ്ഡുരംഗാണോ, ഇതിൽ ആരാണ് എങ്കിൽ നിങ്ങൾ അടയാളപ്പെടുത്തുക. ഇതാണ് നമ്മുടെ 10 ചോദ്യങ്ങൾ. നിങ്ങൾ ആൻസറുകൾ രേഖപ്പെടുത്തിയെന്ന് കരുതുകയാണ്, നമ്മൾ എന്ത് ചെയ്യാം, ഉത്തരങ്ങളിലേക്ക് കടക്കാം. ഇനി ഉത്തരങ്ങളിലേക്ക് കടക്കാം. നമ്മൾ സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് 1-ാമത്തെ ഓപ്ഷനാകുന്ന ഒ ഗ്രൂപ്പ് എന്ന അറിയപ്പെടുന്നത്. ഒ ഗ്രൂപ്പാണ് സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. ഒരിക്കൽ PSC ഇതിൽ നിന്നും ഒ ഗ്രൂപ്പ് എന്ന് പറയുന്നതിന് പറഞ്ഞാൽ ഒ നെഗറ്റീവ്, ഒ പോസിറ്റീവ് എന്ന രീതിയിൽ കൊടുത്തപ്പോൾ
ഓ പോസിറ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ശരിക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ രക്തമാണ് സാർവിക ദാതാവ് എന്നറിയപ്പെടുന്നത്. അത് ഓ പോസിറ്റീവ് അല്ല, ഓ നെഗറ്റീവാണ്. പക്ഷേ പി എസ് സിയുടെ ഉത്തരത്തിൽ ഓ പോസിറ്റീവ് എന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓ നെഗറ്റീവ് ആണെന്നുള്ള മൈൻഡ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പി എസ് സിയുടെ ആൻസർ കീയിലും എന്ത് വന്നിട്ടുണ്ട്? ഓ പോസിറ്റീവ് എന്ന് വന്നിട്ടുണ്ട്. അത് ഇനി സാഹചര്യം പോലെ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ സാർവിക ദാതാവ് ഓ ഗ്രൂപ്പാണെന്ന് പറഞ്ഞു. ആൻറ്റിജൻ ഇല്ലാത്തതും ഏത് തന്നെയാണ്? ഓ ഗ്രൂപ്പ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകളിൽ ഇന്ന് കണ്ടുവരുന്നതും ഓ ഗ്രൂപ്പാണ്. പിന്നെ ആൻറ്റിബോഡി ഇല്ലാത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ആകുന്ന എ ബി ഗ്രൂപ്പാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എ ബി ഗ്രൂപ്പാണ് ആൻറ്റിബോഡി ഇല്ലാത്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ. ആൻറ്റിജൻ ഇല്ലാത്തതും ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടുവരുന്നതും സാർവിക ദാതാവ് എന്നറിയപ്പെടുന്നതും ഓ ഗ്രൂപ്പാണ്. ഇനി ശിവകുമാർ ശർമ്മ ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തൂറാണ്. സന്തൂർ എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ. നിങ്ങൾ ഓർത്ത് വെക്കുക. ഇപ്പോൾ സന്തൂർ ഒരു സോപ്പിൻ്റെ പേരാണ്. നിർമ്മ അതൊരു സോപ്പിൻ്റെ പേരാണ്. അതേ ഒരു ഉച്ചരത്തിൽ വരുന്നതല്ല ശർമ്മ. അപ്പോൾ ആ ഒരു ശർമ്മ എന്നെങ്കിലും നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെന്ത് ചെയ്യും? ശിവകുമാർ ശർമ്മ സന്തൂറുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇനി ഷെഹനായി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബിസ്മില്ല ഖാനുമായി ബന്ധപ്പെട്ടാണ് ഷെഹനായി. അതുപോലെ തന്നെ സരോദ്. സരോദ് അംജദ് അലി ഖാനുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ തബല. തബല സക്കീർ ഹുസൈനുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ നിങ്ങൾ ഒന്നുകൂടിയും കൂടെ സിത്താർ പറഞ്ഞൊരു ഉപകരണമുണ്ട്. അത് പണ്ഡിറ്റ് രവിശങ്കറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതൊക്കെ അഡീഷണലായിട്ട് നിങ്ങൾ ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, വന്ധ്യത ഉണ്ടാക്കുന്നത് ഏത് ജീവിതത്തിൻ്റെ നല്ല ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? വന്ധ്യത ഉണ്ടാക്കുന്നത് ഏത് ജീവകത്തിൻ്റെ കുറവ് മൂലമാണ് എന്നാണ്. ഇ ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ജീവകം ഇ ആണ്. ഇനി ജീവകം എ എന്ന് പറയുന്നത് അതിൻ്റെ കുറവ് മൂലം ഉണ്ടാക്കുന്നതാണ് നിശാന്തത. കണ്ണിന് ആവശ്യമുള്ളതും കരളിന് ആവശ്യമുള്ളതും പാലിലടങ്ങിയിരിക്കുന്നതൊക്കെ ജീവകം എ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? കണ്ണേ, കരളേ, പാലേ എന്നൊക്കെ നമ്മൾ സാധാരണ കുട്ടികളൊക്കെ വിളിക്കാറില്ലേ കുഞ്ചിച്ച്. അപ്പോൾ അതിലൊക്കെ എ എ എ എന്ന അവസാനം വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ അങ്ങനെ കണ്ണിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുറവ് മൂലമാണ് രാത്രി കാഴ്ചയില്ലാത്ത നിശാന്തത വരുന്നത്. ഇനി അതുപോലെ ജീവകം സി എന്ന് പറയുന്നത് അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് സ്കർവി. അതുപോലെ ജീവകം ഡിയുടെ നമുക്ക് സൗരോർജത്തിൽ നിന്ന് നേരിട്ട് കിട്ടുന്നതാണ് ജീവകം ഡി എന്ന് പറയുന്നത്. അപ്പോൾ ജീവകം ഡിയുടെ കുറവ് മൂലം കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നതാണ്. ഇനി അടുത്ത നാലാമത്തെ ചോദ്യം ഇതാണ്, കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ പഞ്ചസാര. കൃത്രിമമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ പഞ്ചസാര എന്ന് പറയുന്നത് സാക്കറിംഗ് ആണ്. സാക്കറിംഗ് എന്ന് പറയുന്ന പഞ്ചസാരയാണ് കൃത്രിമമായിട്ട് ആദ്യമായിട്ട് നിർമ്മിച്ച പഞ്ചസാര എന്നറിയപ്പെടുന്നത്. ഇനി അതിൽ നിങ്ങൾ സൂക്രോസ് കണ്ടില്ല, നിങ്ങൾ കരിമ്പ് അതിൽ ഉൾപ്പെട്ട പഞ്ചസാരയാണ് സൂക്രോസ് എന്ന് പറയുന്നത്. പാലിൽ വരുന്നതാണ് ലാക്ടോസ് എന്ന് പറയുന്നത്. അതുപോലെ ഫ്രൂട്ട്സിൽ ഫ്രാക്ടോസ് എന്ന് പറയും. ഫ്രൂട്ട്സ് ആ ഫ്രാ ഫ്രാ എന്നുള്ളത് ഒത്തു വന്നതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഫ്രൂട്ട്സിൽ ഏതാണ്? ഫ്രാക്ടോസ് ആണ്. ഇനി അടുത്ത ചോദ്യം, ഉദയസൂര്യൻ്റെ നാടി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉദയസൂര്യൻ്റെ നാടി എന്നറിയപ്പെടുന്നത് ജപ്പാനാണ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ജപ്പാനാണ്. പാതിരാസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേയാണ്. അതുപോലെ ഫിൻലാൻഡ് ഉണ്ടല്ലേ, ഫിൻലാൻഡ് എന്ന് പറഞ്ഞാൽ ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നുണ്ട്. തായ്ലാൻഡ് എന്ന് പറഞ്ഞാൽ വെള്ളാനകളുടെ നാട് എന്നറിയപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു അഡീഷണലായിട്ട് പറഞ്ഞതാണ്. ഉദയസൂര്യൻ്റെ നാട് എന്ന് പറയുന്നത് ജപ്പാനാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, കാശിരംഗ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടക, ആസാം, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എവിടെയാണ് കാശിരംഗ ദേശീയ ഉദ്യാനം സ്ഥിതി? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഉദ്യാനം കേട്ടോ. അത് ആസാമിലാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആസാമിലാണ് കാശിരംഗ ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ മറ്റൊന്ന്, ഇനി അതിൽ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കർണാടക കൊടുത്തിട്ടുണ്ട്. അൻഷി നാഷണൽ പാർക്ക് ചോദിച്ചിട്ടുണ്ട്, കർണാടകയിലാണ്. നാഗർഹോള് കർണാടകയിലാണ്. അതുപോലെ മധ്യപ്രദേശ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. കൻഹ ദേശീയ ഉദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നു വെച്ചാൽ മധ്യപ്രദേശിലാണ്. അതുപോലെ രാജസ്ഥാനിൽ സരിസ്ക ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇനി ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം എന്ന് പറയുന്നത് ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം എന്ന് പറയുന്നത് ഭരതനാട്യമാണ്. അവിടെ നിങ്ങൾക്ക് കുറച്ച് ഡൗട്ടുകൾ വന്നിട്ടുണ്ടാകും. തമിഴ്നാടിൻ്റെ നൃത്തരൂപമാണ് ഭരതനാട്യം എന്ന് പറയുന്നത്. അതാണ് ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമായിട്ടുള്ളത്. അതിൽ കുച്ചിപ്പുടി എന്ന് പറയുന്നത്
ആന്ധ്രാപ്രദേശിൻ്റെയാണ്. കുച്ചുപ്പൊടി ഗ്രാമത്തിൽ നിന്നാണ് അത് ഉണ്ടത്. ആ ഗ്രാമം ഉള്ളത് ആന്ധ്രാപ്രദേശിലാണ്. ഇതോട്ടെ. പിന്നെ അതുപോലെ കൂടിയാട്ടം നിങ്ങൾ കണ്ടിട്ടില്ലേ, അത് കുറച്ച് ഇമ്പോർട്ടൻ്റ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ 2001 ഇടം നേടിയിട്ടുണ്ട് കൂടിയാട്ടം. ആദ്യമായിട്ട് ഉൾക്കൊണ്ട് പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കലാരൂപമാണ്, നൃത്തരൂപമാണ് കൂടിയാട്ടം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ 2001 അത് ഇടം നേടിയിട്ടുണ്ട്. അതുപോലെ കഥകളി എന്ന് പറയുന്നത് കേരളത്തിൻ്റെയാണ്. അതിനെ ടോട്ടൽ തിയേറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന നൃത്തരൂപമാണ്. ഓക്കെ, ഇനി അടുത്ത 8-ാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ദിൽവാര ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ദിൽവാര ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. അതുപോലെ ഖജുരാവോ ക്ഷേത്രങ്ങൾ നിങ്ങൾ കേട്ട് കാണും, മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഖജുരാവോ ക്ഷേത്രങ്ങൾ. സുവർണ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലെ അമൃതസറിലാണ്. മീനാക്ഷി സുന്ദരേക്ഷ ക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടിലാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനോട് കൂട്ടിച്ചേർത്ത് പഠിച്ചാൽ ഒരുപാട് ഫാക്ടേഴ്സ്, ഇപ്പോൾ ഒന്നിൻ്റെ കൂടെ നിങ്ങൾക്ക് 3 എക്സ്ട്രാ കിട്ടുന്നുണ്ട്. 10 ചോദിച്ചു 40 ഫാക്ടേഴ്സ് നിങ്ങൾ ഇതോടകം പഠിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത 9-ാമത്തെ ചോദ്യം, ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാ? ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് കെന്നത്ത് ഗൗഡയാണ്. ഗൗഡ, കെന്നത്ത് ഗൗഡ എന്ന് പറയുന്ന വ്യക്തിയാണ് ആഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ കാമി എൻക്രൂമ കണ്ടില്ല നിങ്ങൾ, കാമി എൻക്രൂമ എന്ന് പറയുന്നത് ഗാനൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. കെന്നത്ത് ഗൗഡ ഞാൻ പറഞ്ഞു, ആഫ്രിക്കൻ ഗാന്ധി. കാമി എൻക്രൂമ എന്ന് പറയുന്നത് ഗാനയുടെ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. നെൽസൺ മണ്ടേല സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ദക്ഷിണാഫ്രിക്കയുടെ ഗാന്ധി എന്നറിയപ്പെടുന്നത് നെൽസൺ മണ്ടേലയാണ്. അതുപോലെ ജോമോ കെനിയാത്ത കെനിയൻ ഗാന്ധിയാണ്. അത് പിന്നെ പഠിക്കാൻ പ്രയാസം ഉണ്ടാവില്ല. കെനിയാത്ത, കെനിയ എന്നുള്ള അവിടെ തന്നെ വാക്കുണ്ട്. അപ്പോൾ കെനിയയുടെ ഗാന്ധിയാണ് ജോമോ കെനിയാത്ത എന്ന് പറയുന്നത്. ഇനി അടുത്ത 10-ാമത്തെ ലാസ്റ്റ് ചോദ്യം, നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം, ആര്യ സമാജത്തിൻ്റെ സ്ഥാപകൻ ആരാണെന്നുള്ളതാണ്. ആര്യ സമാജത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ദയാനന്ദ സരസ്വതിയാണ്. അതിൽ വിവേകാനന്ദൻ നിങ്ങൾ കണ്ടിട്ടില്ലേ, വിവേകാനന്ദൻ എന്ന് പറയുന്നത് രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ രാജാറാം മോഹൻ റോയ്, അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആത്മാറാം പണ്ഡുരംഗ്, അദ്ദേഹം പ്രാർത്ഥനാ സമാ, അപ്പോൾ ആത്മീയ എന്നുള്ളതിൽ കിട്ടുന്നുണ്ട് പ്രാർത്ഥന എന്നുള്ളത് അല്ലേ, ആ ഒരു വേർഡ്സ് നമ്മൾ കണക്ഷൻ ഉണ്ട്. അപ്പോൾ ആത്മാറാം പണ്ഡുരംഗ് പ്രാർത്ഥനാ സമാജമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റിലൂടെ പഠിച്ചിട്ടുള്ളത്. ഇനി വരുന്ന ക്ലാസ്സിലും നമുക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ തുടർന്ന് കൊണ്ടുപോകണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് എനിക്ക് ആവശ്യം. നിങ്ങളുടെ മാർക്കുകളൊക്കെ അടയാളപ്പെടുത്തുക, കുറഞ്ഞാലും പ്രശ്നമല്ല. നമുക്ക് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, കൂടി കൂടി വരുന്ന ക്ലാസ്സുകളിൽ അത് നമുക്ക് കൂട്ടാൻ വേണ്ടി ശ്രമിക്കണം. താങ്ക് യു.